കുളം തേടി പുറപ്പെട്ടു. തവണ ഒത്തിരി ദൂരി സഞ്ചരിച്ചു. ചാടി ചാടി ക്ഷീണിച്ചു. അപ്പോൾ സഞ്ചാരി കാക്ക അതുവരെ വന്നു. സഞ്ചാരി കാക്കേ, ഇവിടെ അടുത്ത് കുളമുണ്ടോ? ഉണ്ടല്ലോ. എവിടെയാ? ഇതാ ആ പത്തുമാന്റെ അപ്പുറത്താ. എന്തിനാ കുളം തരുന്നത്? നല്ല ചൂടല്ലേ, ഒന്ന് കുളിക്കാനാ. കുളം വറ്റാനായി മുഴുവൻ ചെളിയ. നമ്മൾ അക്കുളക്കരയിലെത്തി. ഒറ്റ ചാട്ടം. മുഴുവൻ ചെളിയായി. പവളക്കുളത്തിന്റെ മധ്യത്തിലുള്ള പാറയിൽ കയറി. അത് പാടല്ലായിരുന്നു, ഒരു ആമയായിരുന്നത്. ആമ നോക്കി. ഒരു ഭീകരജീവി ആമ ഭയന്നു. ആമ നിലവിളിച്ചു. പാട നിലവിളിക്കുന്ന കേട്ട തവളയും ഭയന്നു. അയ്യോ, ഇതെന്റെ കുളമാണ്. ഇക്കാരി വേഗം പോയിക്കോ. നിന്റെ കുളമോ? അതെല്ലാവരുടെ കുളമാ. ആ പരസ്യ പലകം നോക്കൂ. അവർ തമ്മിൽ കൽപ്പമായി. ബഹളം കേട്ട ധാരാളം ജീവികൾ ഒത്തുകൂടും. കഷ്ടം കഷ്ടം, പലകം നിർത്തു. ആന തുമ്പിക്കൈ നീട്ടി ആമയെ എടുത്തു കരക്കിട്ടു. എല്ലാവരും മൂക്കുമുട്ടി. ദുർഗന്ധം, ചെളിവെള്ളത്തിന്റെ ദുർഗന്ധം. ദുർഗന്ധം മാറണമെങ്കിൽ കുളം നിറയണം. കുളം നിറയണമെങ്കിലോ മഴ പെയ്യണം. നമുക്ക് മേഘത്തെ വിളിക്കാം. തവളേ, നീ എന്നോട് ക്ഷമിക്കണം. നീ എന്നോട് ക്ഷമിക്കണം. നമുക്ക് നല്ല കൂട്ടുകാരാവാം. മഴ പെയ്യട്ടെ. പെക്കണോ പെക്കണോ? ഓ, പിന്നെ പെയ്യാം. മുട്ടാതെ മുട്ടാതെ മഴ പെയ്യാട്ടെ. ഓ, പിന്നെ പെയ്യാം. എങ്ങും തുള്ളി വെള്ളമില്ല. മേഘമേ, മഴയെ കൊണ്ടുവാ. ഓ, പിന്നെ പെയ്യാം. ചൂടെടുത്തിട്ട് വയ്യ. മേഘമേ, വേഗം മഴയെ കൊണ്ടുവാ. ഓ, പിന്നെ പെയ്യാം. ഒന്ന് വേഗം പെയ്യ്, ഞങ്ങൾ ഉണങ്ങിപ്പോകുന്നു. ഓ, പിന്നെ പെയ്യാം. ഒഴുക്ക് നിന്നു. വറ്റി വറ്റി തീരുന്നു. മഴയുടെ മേഘമേ. ഓ, പിന്നെ പെയ്യാം. ഇപ്പം പെയ്യാം, ഇപ്പം പെയ്യാം. പെരുമഴ കൂട്ടി വേഗം വരാം.